അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ മൂന്നാമത്തെ നമ്മളുള്ളത്. റബീഉൽ അവ്വൽ ആദ്യ വസന്തം എന്നാണ് ആ ഒരു വാക്കിൻ്റെ അർത്ഥം. ആദ്യ വസന്തമായ ആദ്യത്തെ സൃഷ്ടി എന്ന് തന്നെ നമുക്ക് പറയാം. മുത്ത് റസൂലിൻ്റെ ആ ഒരു പ്രകാശമാണല്ലോ അല്ലാഹു തആല ലോകത്ത് ആദ്യമായി സൃഷ്ടിച്ചതെന്നാണ്. ആ ഒരു റസൂലിൻ്റെ മദ്ഹുകൾ പറയുകയും നബിതങ്ങൾ ഭൂജാതരായ ഈ പുണ്യമായ മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നത് ഒരു മുഅ്മിനിൻ്റെ ബാധ്യതയാണ്. ആ മുഅ്മിൻ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? നബിയെപ്പറ്റി പറയലാണ്. എങ്ങനെ പറയണം? അത് അവൻ്റെ മനസ്സ് തട്ടി പറയണം. ഇൻഷാ അല്ലാഹ് മനസ്സ് തട്ടി പറയുന്ന ഒരു സദസ്സിലാണ് നമ്മളുള്ളത്, മൗലിദിൻ്റെ സദസ്സിലാണ് നമ്മളുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഓതാൻ പോകുന്നത് മൻകൂസ് മൗലിദിൻ്റെ രണ്ടാമത്തെ ഹിക്കായത്തും അതുപോലെ അതിൻ്റെ ബൈത്തുമാണ്. ശേഷം കുറച്ച് സ്വലാത്തും ദിക്റും ചൊല്ലി നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه. روى كعب الأحبار رضي الله عنه لما أراد الله تعالى إظهار النور المخزون وإبراز الجوهر المكنون من عبد الله إلى بطن آمنة رضي الله عنها أطهر فتاة في العرب، وذلك في ليلة الجمعة من شهر رجب أمر رضوان عليه السلام ففتح أبواب الجنان وتزينت الحور والبلدان ودقت بشائر الأفراح وزهرت كواكب الصباح ونادى مناد في السماء والأرض ألا إن النور المكنون منه سيد البشر في بطن آمنة رضي الله عنها قد استقر ولما انتقل نور نبينا محمد صلى الله عليه وسلم من عبد الله إلى بطن آمنة اهتز العرش ضربا واستبشارا وزاد الكرسي هيبة ووقارا وامتلأت السماوات أنوارا وضجت الملائكة تهليلا واستغفارا فأصبحت آمنة تلك الليلة والأنوار تلوح في جبهة المؤتمنة وأمنت به من المخاوف الكامنة وظهرت لانتقال نوره الآيات وتباشرت به جميع المخلوقات ولما حملت به صلى الله عليه وسلم في رجب الهنا بشرت في شعبان بني المنى وقيل لها في رمضان لقد حملت بالمطهر من الدنس والخنا وسمعت الملائكة في شوال يبشرونها بالظفر بغاية المنى ورأت الخليل إبراهيم عليه السلام في ذي القعدة وهو يقول لها أبشري بصاحب الأنوار والوقار والسنا وآتاها في ذي الحجة موسى الكليم عليه السلام وعلمها برتبة محمد صلى الله عليه وسلم وجاهه الأسنى وناداها في محرم جبريل عليه السلام بأن وقت ولادتها قد دنا واصطفت الملائكة منزلها في صفر فعلمت أن موعد السرور قد قرب ودنا فلما هل ربيع الأول أضاءت الأرض والسماء وأشرقت البيت والصفا ثم لما جاء وقت الولادة وخرج منشور السعادة وجد بآمنة أمر الولادة وحان بروز الشمس السعادة طلع الحق نورا الله ونشرت له في الكون أعلام الرضا وإذا بطائر النبي لقد سكت من الهواء فمر بجناحيه على بطن آمنة رضي الله عنها مسرعا فضربها المخاض ليلة الاثنين الثاني عشر من شهر ربيع الأول وولدت صبيحتها نبي الثقلين صلى الله عليه وسلم وعلى آله وصحبه أجمعين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صل وسلم
يا ربي صل على النبي محمد منزل الخلائق من جهنم في غادي ولد الحبيب سيد المتعبد والنور من وجناته يتبقد يا ربي صل على النبي محمد منجي الخلائق من جهنم في غادي جبريل نادى في منصة حسنه هذا مالح الكون هذا أحمد يا ربي صل على النبي محمد منجي الخلائق من جهنم في غادي هذا كحيل ترفي هذا المصطفى هذا جزيل الوصف هذا سيد يا ربي صل على النبي محمد منجي الخلائق من جهنم في غادي هذا جميل نعتي هذا المرتضى هذا مليح الوجه هذا الأوحد يا ربي صل على النبي محمد منجي الخلائق من جهنم في غادي هذا الذي خلعت عليه ملابس ونفائس فنظيره لا يوجد يا ربي صل على النبي محمد منزي الخلائق من جهنم في غادي قالت ملائكة السماء بأسرهم ولد الحبيب ومثله لا يولد يا ربي صل على النبي محمد منزي الخلائق من جهنم في غادي بشرى لأمته برؤية وجهه هذا هو الجاه العظيم الأزيد يا ربي صل على النبي محمد منزي الخلائق من جهنم في غادي ولدته مختونا ومكحولا كما قد جاء في الخبر الصحيح المسند يا ربي صل على النبي محمد منزي الخلائق من جهنم في غادي صلى عليك الله يا علام الهدى ما ناح طير في العصون يغرد
യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മൗലിദിനെ സ്വീകരിക്കുമാറാവട്ടെ. ഈ മൗലിദ് ചൊല്ലുമ്പോൾ എന്തെല്ലാം ഹലാലായ മുറാദുകൾ നമ്മുടെ മനസ്സിലുണ്ടോ എല്ലാം അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ പള്ളികളിലും വീടുകളിലുമൊക്കെ മൗലിദ് ഇപ്പോൾ നമ്മൾ പാരായണം ചെയ്തതുപോലെ ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മൾ വിസ്മരിച്ചു പോകുന്നൊരു കാര്യമാണ് സ്വലാത്ത് ചൊല്ലാൻ ഒരു പക്ഷേ മറന്നു പോയേക്കാം. കാരണം എല്ലാ സ്ഥലത്തും മൗലിദ് മാത്രം ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക. സ്വലാത്ത് എല്ലാ മാസവും ഓതുന്നതല്ലേ ഉസ്താദെ, സ്വലാത്ത് എല്ലാ ദിവസവും ഓതുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ ആളുകൾ പലപ്പോഴും സ്വലാത്ത് ചൊല്ലാൻ മടി കാണിക്കുന്ന ഒരവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. അതുണ്ടാവാൻ പാടില്ല. ഈ ഒരു മാസത്തിൽ നമ്മൾ മറ്റു മാസങ്ങളെക്കാൾ കൂടുതൽ ഉപരിയായി എല്ലാ മാസത്തിലും ചൊല്ലണം. ഈ മാസത്തിൽ കൂടുതൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു സമയമാണ്, സന്ദർഭമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ ദുആ ചെയ്യുന്നതിന് മുമ്പ് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ചില സ്വലാത്തുകളും കുറച്ച് ദിക്റുകളും ഇൻഷാ അല്ലാഹ് ചൊല്ലിയിട്ട് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. ആദ്യമായി നമ്മൾ പറയാൻ പോകുന്നത് ഇബ്രാഹിമിയ സ്വലാത്താണ്. സ്വലാത്തുകളുടെ രാജാവ്, നേതാവ് എന്നൊക്കെ ഈ സ്വലാത്തിനെ പറ്റി പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ സ്വലാത്ത് നമുക്ക് പറയാം. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. നമ്മൾ പറയാൻ പോകുന്നത് നാരിയത്ത് സ്വലാത്താണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സ്വലാത്താണ്. തീപാറുന്ന വേഗത്തിൽ നമ്മുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ മാറ്റിത്തരുന്ന, കുടുക്കുകൾ അഴിച്ചു മാറ്റി വലിയ സന്തോഷം നൽകുന്ന ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. ഇൻഷാ അല്ലാഹ് അത് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് കുറച്ച് പ്രാവശ്യം പാരായണം ചെയ്യാം. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به
به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അൽഹംദുലില്ലാ, നമ്മുടെ മൗലിദിൻ്റെ സദസ്സ് ഇവിടെ പൂർത്തിയാവുകയാണ്. ഇത് മൗലിദിൻ്റെ സദസ്സ് മാത്രമല്ല, സ്വലാത്തിൻ്റെ സദസ്സാണ്, ദിക്റിൻ്റെ സദസ്സാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ നിങ്ങൾ തന്നെ നോക്കിയാൽ കാണാം, ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ്, പ്രശ്നങ്ങൾ പറഞ്ഞ്, രോഗങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ്, വലിയ വലിയ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ട് ദ്വാരക്കാൻ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും കമൻറ്റിലൂടെ എഴുതുന്നു. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ഈ ഒരു ദിവസത്തിൻ്റെ, ഈ ഒരു മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യവും പറഞ്ഞ് നമ്മൾ ദ്വാരക്കാൻ പോവുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയുക. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك أعلى الدرجات وتبلغنا بها قصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السم الناقع والداء القامع والوباء القاطع إنك مجيب سامع. وأن تصرف عنا الطاعون والبلاء وتعصمنا من إنزال قهرك والوباء واحتجبنا بنورك من شر عدونا وشر الملعون ومن شر الوباء والطاعون. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا عن دار البوار وتسكننا الفردوس من دار القرار بحق محمد وآله الأبرار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അർഹമുർ റഹീമീനായ അല്ലാഹ്, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ ഖബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മൗലിദിന്റെ സദസ്സിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സ്വലാത്തുകൾ നീ ഖബൂലാക്കണേ അല്ലാഹ്. അദ്കാറുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങൾ പറഞ്ഞതും ചൊല്ലിയതുമായ കാര്യങ്ങളിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതെല്ലാം നീ പരിഹരിച്ച് ഖബൂലാക്കണേ അല്ലാഹ്. നിന്റെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനും അല്ലാഹുവെ മുസാഫഹ ചെയ്യുവാനും മരണത്തിന്റെ സമയത്ത് മുത്തുനബിയെ കണ്ടിട്ട് മരിക്കുവാനും റഹ്മാനെ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കുവാനും ആ റസൂലിനോടൊപ്പം നാളെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടുവാനും ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അതിന് ഞങ്ങളുടെ ഈ സദസ്സ് നീ കാരണമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ, ഭർത്താക്കന്മാര്, സന്താനങ്ങൾ, കൂട്ടുകാര്, നാട്ടുകാര്, വേണ്ടപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാർ, ലോക മുഅ്മിനീങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ മരിക്കേണ്ടവരാണ്. ഞങ്ങളുടെ ഖബറും നീ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചവനെ, ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് ദുആ വസിയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ഓരോ വിഷമങ്ങൾ ഓരോരുത്തർക്കുണ്ട്, ഓരോരോ പ്രയാസങ്ങളുണ്ട്. മാനസികമായ, ശാരീരികമായ, സാമ്പത്തികമായ ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടു പോയവരുണ്ട്. റഹ്മാനെ, എല്ലാവരുടെയും ഊരാ കുടുക്കുകളെ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മൗലിദിന്റെ സദസ്സിൽ ഞങ്ങൾ ദുആരക്കുന്ന ഈ ദുആഇനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണേ അല്ലാഹ്. മാരകമായ അസുഖങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. എന്തെല്ലാം പകർച്ചവ്യാധികളുണ്ടോ റഹ്മാനെ, എല്ലാത്തിനെ തൊട്ടും നീ കാക്കണേ അല്ലാഹ്. ക്യാൻസർ പോലത്തെ മാരകവും അല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും ഞങ്ങളെ എല്ലാവരെയും രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ആരെല്ലാം ഹോസ്പിറ്റലിൽ കഴിയുന്നുണ്ടോ, വീടുകളിൽ കഴിയുന്നുണ്ടോ, എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും രോഗങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. ലോകത്ത് പല സ്ഥലങ്ങളിലും മുസ്ലിമീങ്ങളും മറ്റു സഹോദരന്മാരും പ്രയാസത്തിലാണ്. എല്ലാവർക്കും നിന്റെ സഹായം കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളോട് ഒരുപാട് പേര് ദുആരക്കാൻ പറഞ്ഞു. മക്കളില്ലാതെ വിഷമിക്കുന്നവർ, മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ജോലിയില്ലാത്തവരുണ്ട്, വീട് പണി പകുതിയാക്കി നിർത്തിയിട്ടുള്ളവരുണ്ട്, വീട് പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് റഹ്മാനെ. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോവാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, അതുപോലെ തന്നെ വിദേശത്തെത്തിയിട്ട് ജോലി ശരിയാവാതെ പ്രയാസപ്പെടുന്നവർ, ഇങ്ങനെ ഒരുപാട് പേര്. എല്ലാവരിലും നീ ഖൈർ നൽകണേ അല്ലാഹ്, സലാമത്ത് നൽകണേ അല്ലാഹ്. ഈ പരിശുദ്ധമായ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് റഹ്മാനെ, ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും നീ മാറ്റിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ, കടങ്ങൾ മാറ്റണേ അല്ലാഹ്. കടക്കാരായി ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ റഹ്മാനെ. ആക്സിഡന്റുകളിൽ പെട്ടുപോകുന്നതിനെ തൊട്ട് കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ.
റഹ്മാനെ. അല്ലാഹുവേ, മറ്റ് അസാൻമാർഗിക പ്രവർത്തനങ്ങൾ, കള്ളുകുടി, അതുപോലെ തന്നെ മയക്കുമരുന്ന് പോലത്തെ എന്തെല്ലാം ദുശീലങ്ങളുണ്ടോ എല്ലാത്തിനെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ കാക്കണേ അല്ലാഹുവേ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ലാ. ഇതിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റഹ്മാനെ, മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് വട്ടം ഹജ്ജും ഉംറയും ആ മുത്ത് റസൂലിന്റെ റൗളയിൽ ചെന്ന് സിയാറത്ത് ചെയ്യാൻ, സലാം പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഭാര്യ, സന്താനങ്ങൾ, ഭർത്താക്കന്മാർ എല്ലാവർക്കും നീ ആഫിയത്തുള്ള, ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെയും നമ്മുടെ ദുആയിനെയും സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.